കോരിച്ചൊരിയുന്ന മഴയത്താണ് ഞങ്ങൾ 4 പേര് അന്ന് കറങ്ങാനിറങ്ങിയത്. റിജോയാണ് പണിച്ചിക്കുണ്ടിനെ പറ്റി ഓർമ്മിപ്പിച്ചത്. തലപ്പുഴയിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ തലപ്പുഴക്കാർക്ക് പോലും അറിയാത്ത ഒരു കൊച്ചു വെള്ളച്ചാട്ടമാണ് പണിച്ചിക്കുണ്ട്. 15 വർഷങ്ങൾക്ക് മുന്നെയാണ് അവിടെ പോയത്. ഈ മഴക്കാലം വീണ്ടും ഞങ്ങളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. തലപ്പുഴയിൽ നിന്നും ചിറക്കരയിലേക്ക് പോകുന്ന വഴിക്കാണ് തേയിലക്കാടുകൾക്ക് താഴെ പണിച്ചിക്കുണ്ട് മറഞ്ഞിരിക്കുന്നത്. നിർത്താതെ പെയ്യുന്ന മഴയും കോടമഞ്ഞും 30 വർഷം മുമ്പുള്ള തലപ്പുഴയിലേക്ക് എൻ്റെ ഓർമ്മകളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ മാറ്റങ്ങൾ എന്നെ ഞെട്ടിച്ചെങ്കിലും ഒരുപാട് സന്തോഷവും തോന്നി. നല്ല വഴികൾ വന്നിരിക്കുന്നു, പാലം വന്നിരിക്കുന്നു. പണ്ട് മഴക്കാലത്ത് തടിപ്പാലം ഒലിച്ചു പോകുന്നതുകൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റാതെ 2 മാസം വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ റിജോ പറഞ്ഞത് ഞാൻ ഓർത്തുപോകുന്നു. പണ്ട് റിജോ താമസിച്ചിരുന്ന വീടും ഞങ്ങൾ അവിടെ ചെന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ മുന്നോട്ടേക്ക് നടന്നു. എത്രയോ കാലത്തെ ഓർമ്മകളെയാണ് ഇത്തരം യാത്രകൾ നമുക്ക് തിരിച്ചു നൽകുന്നത്. മഴയത്ത് ഇതുവഴി ഇറങ്ങിപ്പോകുന്നത് സ്വല്പം അപകടം പിടിച്ച പണിയാണെങ്കിലും ഇവിടെ വരെ വന്നിട്ട് പണിച്ചിക്കുണ്ടിനെ കാണാതെ എങ്ങനെയാണ് തിരിച്ചു പോകുക എന്നുള്ള ചിന്തയിൽ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങി താഴേക്ക്. പുഴയിലെ ഒഴുക്കും വെള്ളവും പണിച്ചിക്കുണ്ടിനെ കാണാനാവാത്ത വിധം മറച്ചിരിക്കുന്നു. അല്ലെങ്കിലും വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയിലല്ലല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടം കാണാൻ വരുന്നവർ ഒരിക്കലും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ പ്രകൃതിയെ മലിനപ്പെടുത്താതെ വന്ന് കണ്ടു മടങ്ങുക. എത്ര വർഷം കഴിഞ്ഞാൽ പണിച്ചിക്കൊണ്ട് വരുന്നല്ലേ? നമ്മൾ ലാസ്റ്റ് വന്നത് നിങ്ങളുടെ താമസിക്കുമല്ലോടാ? അല്ല, 2010 നമ്മൾ ലാസ്റ്റ് വന്നത്. 15 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. എന്തോരം മാറ്റങ്ങൾ വന്നു. റോഡ് വന്നു, പാലം വന്നു, നല്ല രസമുള്ള മഴ. രസമുള്ളതെന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഒരുമാതിരി മറ്റടുത്ത മഴയായിപ്പോയി. മഴക്കാലം കഴിഞ്ഞ് ഒന്നും കൂടി ഇങ്ങോട്ട് വരണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് തിരിച്ചു നടന്നത്. കോട മൂടിയ ഞങ്ങളുടെ തലപ്പുഴയും തേയിലക്കാടുകളും കണ്ട് കുറേ ഓർമ്മകളെയും കൂടെ കൂട്ടി ഞങ്ങൾ മടങ്ങിപ്പോന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.